ഹായ് നമസ്കാരം എല്ലാവർക്കും. ജിനാസ് ഫാമിലി മൻസിൻ്റെ മറ്റു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഈ ചെടികളൊക്കെ വളർത്താൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നേ എനിക്ക് ഈ ചെടികളോ അങ്ങനെ ഒന്നും ഇഷ്ടമാണ്, ചെടികൾ വളർത്താനൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാനൊന്നും തന്നെ വളർത്തിയിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെൻറ്റഡ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. അന്നേരം വിചാരിക്കുക, എന്നാൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ വളർത്തുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു വീട് വെച്ച് കഴിയാറായിട്ടുണ്ട് ഏകദേശം. അപ്പം ഇനിയൊരു രണ്ട് മാസം കൊണ്ട് മിക്കവാറും അത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ കട്ടളവെപ്പാണ്. അപ്പം ആ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പ്ലാന്റ്സ് എല്ലാം നട്ടുപിടിപ്പിച്ചേക്കുന്നത്. നമ്മൾ വലിയ ഒരു ഫംഗ്ഷനായിട്ടൊന്നും അത് നടത്തുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഇപ്പോൾ ഇതിൻ്റെ വിൻഡോസൊക്കെ ഇപ്പോൾ ഫിക്സ് ചെയ്തു. തടിയുടെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഫ്രണ്ട് ഡോറും പിന്നെ നമ്മുടെ ടെറസിൻ്റെ ഭാഗത്തൊരു ഡോറുണ്ട്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അമ്മ പ്രാർത്ഥിച്ചിട്ടാണ് ആദ്യമായിട്ട് കട്ടിലെ അങ്ങോട്ട് വെക്കുന്നത്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഈശ്വര വിശ്വാസത്തോടെ ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പം പിന്നെ അതിനെ അമ്മ ഇന്ന് പ്രാർത്ഥിച്ചു, വെക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നെ സുജാനും കാർപ്പൻറ്റേഴ്സും കൂടെ പിടിച്ചിട്ടാണ് അതങ്ങോട്ട് വെക്കുന്നത്. അങ്ങനെയാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കട്ടിൽ വെക്കുമ്പോൾ ഞാൻ ഗ്രഹനാഥൻ അതൊന്ന് എടുത്തങ്ങോട്ട് വെക്കുക. അതേപോലെ തന്നെ അതിൽ നമ്മൾ ഇപ്പോൾ അല്ല അവസാനമാണല്ലോ, വീട് പണി കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ ഇത് പിടിപ്പിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവർക്കൊരു ചെറിയ ദക്ഷിണ പോലെ ഇങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആ ഒരു ചടങ്ങും കൂടെ ആദ്യം തന്നെ അത് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് അത് നടത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആദ്യത്തെ എന്താ പറയുക സ്ക്രൂ ഉണ്ടല്ലോ, അത് സുജാനെ കൊണ്ട് അവർ വെപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അത് മുറുക്കുന്നതും സുജാൻ തന്നെ മുറുക്കി അങ്ങനെ ചെയ്യാനാണ് കേട്ടോ അവർ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ തന്നെയാണോ എല്ലായിടത്തും എന്നൊന്നും എനിക്കറിയത്തില്ല. അവരങ്ങനെ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും അത് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മെയിൻ കട്ടിളയുടെ ആദ്യത്തെ സ്ക്രൂ അവിടെ ഫിക്സ് ചെയ്തു. ബാക്കി പിന്നെ കാര്യങ്ങളെല്ലാം അവർ രണ്ടുപേരും കൂടി നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഈ കാണുന്നതാണ് അതിൻ്റെ പാളി, അതായത് കതകിൻ്റെ പാളി ഇതാണ്. അപ്പം ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈനാണ്. നമുക്ക് ഇഷ്ടം ഇതേപോലെ സിമ്പിൾ ഡിസൈനിൽ ചെയ്യാനുള്ളതാണ്. ഒരുപാട് ഇങ്ങനെ കൊത്തു വർക്കുകൾ കൊത്തുപണികൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണ്. നമ്മുടെ വിൻഡോസ് എല്ലാം നമ്മൾ ഇതേപോലെ യു പി വി സി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഫുൾ ഒരു വാതിൽ പോലെ ചെയ്തേക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ബാൽക്കണിയിൽ ഗ്രില്ലൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഈ ബാൽക്കണി തുറന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പുറമെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മണിച്ചിത്രത്താഴിനകത്തെ രാമനാഥൻ്റെ വീടാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇങ്ങനെ ശോഭന ഇതുപോലെ ജനൽ തുറന്ന് കാണിക്കത്തില്ലേ ഒരു സീൻ. അപ്പോൾ ഇത് നമ്മുടെ മേളത്തെ ഡോറാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ മരത്തിൻ്റെ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഫിക്സഡ് ഗ്ലാസ് കൊടുത്തേക്കാണ്. അപ്പോൾ ഇവിടെ ഇനിയും ഗ്രില്ലും കാര്യങ്ങളും ഒന്നുമില്ല. ഇതേപോലെ തന്നെ വലിയ ജനൽ അങ്ങനെ ആ രീതിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം വെക്കാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള വലിയ പ്ലാന്റ്സ് ആണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ ഇതുപോലെ വലിയ പ്ലാന്റ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ എന്നെ ഇപ്പോൾ സംബന്ധിച്ച് എനിക്കത് അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ. അതുകൊണ്ട് ഞാനൊരു ഒരു വർഷം കഴിഞ്ഞ നവംബറിലാണ് ഈ പറഞ്ഞ പോലെ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചതും ഒക്കെ നവംബറിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് സ്ഥലം വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ എന്തായാലും വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പം പിന്നെ അന്ന് മുതൽ നമ്മൾ വീടിൻ്റെ അകത്ത് എങ്ങനെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഫിക്സ് ചെയ്യാം എന്നുള്ള ഒരു ചിന്തയായിരുന്നു എനിക്ക്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീടിനകത്ത് പ്ലാന്റ്സ് വെക്കാനായിട്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു മണി പ്ലാന്റിൻ്റെ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ കയറ്റി വെക്കുന്ന ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഇതേ ഇപ്പം നമ്മൾ കയറി താമസിക്കുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് നമ്മളുടെ വീടിനുള്ളിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. പക്ഷേ അപ്പോൾ ഇതേപോലെ ഒരു പ്ലാന്റ് നമ്മൾ പെട്ടെന്ന് ചെന്ന് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ പലതരത്തിലുള്ള നമ്മുടെ പ്ലാന്റ് ഹണ്ടിങ് ഒക്കെ ചെയ്ത് പ്ലാന്റ് കളക്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. എനിക്ക് അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കോമൺ ആയിട്ടുള്ള കാണുന്ന പ്ലാന്റ്സ് വേണമെന്നേ ഉള്ളൂ. അത് ഏതായാലും എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് സ്നേക്ക് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതെനിക്ക് എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ആൻറ്റി തന്നാണ് കേട്ടോ. ഇതൊരു അലോക്കേഷ്യ കുക്കുലാറ്റ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ അതിൻ്റെ ലീഫിന്. ഞാനിത് അകത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഒരു വർഷമായിട്ട് അകത്തിരിക്കുകയായിരുന്നു. ഇതേക്കും ആൾ എന്നോട് പിണങ്ങി അതിൻ്റെ ഇലയൊക്കെ കൊഴിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നല്ല ലീഫൊക്കെ വന്നു. ഇത് മോൺസ്ട്രിയയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. മോൺസ്ട്രിയയുടെയൊക്കെ കുറേ വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇതും നേരത്തെ കാണിച്ച അതേ സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നേക്കുന്ന ഒരു ലീഫൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം ഇപ്പം ഞാൻ പുതിയതായിട്ട് വന്നതാണ്. അപ്പം നമുക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഇത്രയും വലിയ ലീഫ് വാങ്ങിക്കണമെങ്കിൽ എന്തായാലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു വർഷം കൊണ്ട് ഞാനിത് പതിയെ പതിയെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ചെറിയ ഡ്വാർഫ് ഐറ്റം ഒരു എന്താ പറയുക വെറൈറ്റിയാണിത്. അപ്പോൾ അതിൻ്റെ ഒരു തൈ മുളച്ച് വന്നേക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീരെ ചെറുതായിരുന്നു, ഇപ്പോൾ അത് അത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ആ നേരത്തെ കാണിച്ച ആ പ്ലാന്റ് ഞാൻ സെറ്റ് ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കുറേ ലീഫ് പറിച്ച് കളഞ്ഞു. പറിച്ച് ഞാൻ വെറുതെ എറിഞ്ഞു കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് പെറുക്കിക്കൊണ്ട് വന്നിട്ട് ഇതേപോലെ ഒരു കവറിനകത്ത് വെറുതെ മണ്ണ്, സാധാ മണ്ണ് മാത്രം ഇട്ടിട്ട് അതൊന്ന് കുത്തി വെച്ച് നോക്കി. അങ്ങനെ ലീഫിൽ നിന്നും പ്ലാന്റ് ഉണ്ടായി വരുമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുത്തി വെച്ചതാണ്. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും കണ്ടു അതിന് അതൊന്ന് ഇഷ്ടം പോലെ മുളകൾ വന്ന് നിൽക്കുന്ന കണ്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ വെറുതെ കളഞ്ഞതാണ്. ഇപ്പോൾ എനിക്ക് അതിൽ നിന്ന് എത്ര പ്ലാന്റ്സ് കിട്ടിയെന്ന് നോക്കി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കുറേയൊക്കെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും ഫ്രീ ആയിട്ട് തരാനായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇനിയും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ വലിയ പ്ലാന്റിൽ നിന്ന് തന്നെ നേരത്തെ കാണിച്ച വലിയ പ്ലാന്റിൻ്റെ സൈഡിൽ കുറേ ചെറിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നിട്ട് ഈ ഒച്ച തിന്നാണ് കേട്ടോ അത്. ഇത് ഒരു ദാ സ്നേക്ക് പ്ലാന്റ് തന്നെ മൂന്നാമത്തെ ഒരു വെറൈറ്റിയാണ്. ഇതും എനിക്ക് പ്ലാന്റ് ഹണ്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ ഈ ഹണ്ടിങ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അത് കണ്ടാലും മനസ്സിലാവും. അപ്പോൾ ഇതിന് കണ്ടോ നല്ല ഒരു വൈറ്റും കണ്ടാൽ ശരിക്കും ഇത് കണ്ടാൽ ശരിക്കും ഒരു പാമ്പിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ. ഇത് ഒരു നാലാമത്തെ വെറൈറ്റിയാണ്. അത് ഇത്ര ഈ ഇതിൻ്റെ അത്രയും ആ ഒരു വൈറ്റ് ഷെയ്ഡ് അതിനുള്ളിൽ അതിൽ കാണുന്നില്ല. ഇത് ഏകദേശം പ്ലെയിനായിട്ടൊരു ഗ്രീൻ പോലെയുള്ളൊരു വെറൈറ്റിയാണ്. അതേപോലെ അതിൻ്റെ ലീഫിന് കുറച്ചും കൂടി വീതിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വെറൈറ്റി സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇതും അലോക്കേഷ്യയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടാലും നമ്മുടെ സിങ്കോണിയം പോലെ ഇരിപ്പില്ലേ, അതിൻ്റെ ലീഫ് നല്ല ആരോ പോലെ. പക്ഷേ ഇതൊരു അലോക്കേഷ്യയാണ്. ഇതെനിക്ക് കിട്ടിയത് ഭൂതത്താങ്കട്ടി എന്നാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് ഹണ്ട് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ സ്നേക്ക് പ്ലാന്റ്. ഇത് അഞ്ചാമത്തെ വെറൈറ്റിയാണ്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 5 വെറൈറ്റി സ്നേക്ക് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ വെറൈറ്റീസ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ പൈസ കൊടുത്ത് എന്തായാലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് കാണിക്കാനുള്ളത് ഈ ഒരു മോവ പ്ലാന്റ് ആണ്. ഇത് ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പുറത്തെങ്ങും എവിടെയും കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റാണ്. ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അതായത് എൻ്റെ പപ്പ നട്ടുപിടിപ്പിച്ച ഒരു ചെടിയാണ് കേട്ടോ. അതിനകത്ത് ഒരു ചട്ടി അത് ഒരു ഏകദേശം ഒരു 20-25 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു ചെടിയാണ്. അന്ന് 100 രൂപ കൊടുത്ത് വാങ്ങിച്ച ഒരു ചെടിയാണ്.
അപ്പോൾ അതിൽ നിന്ന് അത് എൻ്റെ ഞാൻ എൻ്റെ വീട്ടിലിരുന്നത് അമ്മ എനിക്ക് കൊണ്ട് തന്ന് ഞാനത് പിന്നെ അന്നേരം ആകെ ശോഷിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഞാൻ കൂടുതൽ എന്നാ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന എന്നാ കുറേ ചെടികളാണ് കേട്ടോ ഇത്. ബട്ട് നമുക്ക് അധികം മെയിൻ്റനൻസ് ഇല്ലാത്തൊരു ചെടിയാണ്, നല്ല സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടത് എന്നെ വളർന്നു വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്, അതൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.